നമസ്കാരം. യു എ ഇയുടെ തിരുവനന്തപുരത്തെ കോൺസുലേറ്റ് അടച്ചുപൂട്ടുന്നു. അടച്ചുപൂട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് യു എയിൽ നിന്ന് സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ നൽകുന്ന സൂചന. വളരെ സീരിയസ് ആയിട്ടാണ് യു എ ഇ അധികൃതർ, പ്രത്യേകിച്ച് ദുബായ് അധികൃതർ, ഈ ഒരു വിഷയത്തെ എടുത്തിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നിന്നും യു എ ഇയിലേക്ക് രക്ഷപ്പെട്ടു എന്ന് ഇവിടെ മാധ്യമങ്ങൾ പറഞ്ഞ യു എ ഇ കോൺസുലേറ്റിലെ ചാർജ് ദി അഫയേഴ്സ് ആയ റഷീദ് ഖാമീസ് അൽ ഷമേരി, അദ്ദേഹം അങ്ങനെ രക്ഷപ്പെട്ടതല്ല, മറിച്ച് യു എ ഇ അധികൃതർ അദ്ദേഹത്തെ തിരിച്ചു വിളിപ്പിച്ചതാണ് എന്നുള്ള വാർത്ത നമ്മൾ ഒരാഴ്ച മുമ്പ് തന്നെ കൊടുത്തിരുന്നു. അദ്ദേഹം പോയതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഈ വാർത്ത പറഞ്ഞിരുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതും അത് ഡൽഹി വഴി അദ്ദേഹം രക്ഷപ്പെട്ടതാണെന്നും അത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണ് എന്നും ഇവിടെ വലിയ പ്രചാരണമാണ് ആ സമയത്ത് ഉണ്ടായത്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പത്രസമ്മേളനം നടത്തി ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ അധികൃതർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമായിരുന്നില്ല. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുക എന്നതിനപ്പുറം അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള, അതും രണ്ട് സൗഹൃദ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ കാര്യമായി ബാധിക്കുന്ന ഒന്നായതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പെട്ടെന്നൊരു നടപടി ഉണ്ടാകില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ കാര്യങ്ങൾ അതിൽ നിന്ന് വളരെ മുമ്പോട്ട് പോയിരിക്കുന്നു. ഇരു രാജ്യങ്ങളും, യു എ ഇയും ഇന്ത്യയും, രണ്ട് രാജ്യങ്ങളുടെയും നയതന്ത്ര വിഭാഗം ഒരുമിച്ചാണ്, നയതന്ത്ര കാര്യാലയങ്ങൾ ഒരുമിച്ചാണ് ഈ വിഷയത്തിൽ കൃത്യമായി മുമ്പോട്ട് നീങ്ങുന്നത്. നമ്മൾക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഈ അൽ ഷമേരി യു എ ഇയിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തെ യു എ ഇയിലെ വിദേശകാര്യ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള സംഘം കൃത്യമായി മണിക്കൂറുകൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം അപ്പോൾ എടുത്ത ഒരു സ്റ്റാൻഡ്, ഇത് ബാഗ് എന്റെ പേരിൽ വന്നതാണ്, അത് എന്റെ വ്യക്തിപരമായ സാധനങ്ങളായിരുന്നു, അതിൽ നയതന്ത്ര ബാഗ് ആയിരുന്നില്ല അത്. അതുതന്നെയാണ് ഇന്ത്യയും തുടക്കത്തിൽ പറഞ്ഞത്, അതിൽ വിദേശ മന്ത്രാലയത്തിന്റെ സീൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇത് നയതന്ത്ര ബാഗ് അല്ല, ഡിപ്ലോമാറ്റിക് ബാഗ് അല്ല, പക്ഷെ എന്റെ ബാഗേജ് ആണ്, അതിൽ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കടത്തിയിരുന്നതെന്ന് എനിക്കറിയില്ല എന്ന സ്റ്റാൻഡാണ് അദ്ദേഹം എടുത്തത്. എന്നാൽ അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ യു എ ഇയുടെ അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളുടെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ചില ഉദ്യോഗസ്ഥരെങ്കിലും അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെങ്കിലും നമുക്ക് നൽകുന്ന സൂചന അതാണ്. അവർ ഇത് പൂർണ്ണമായി വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇതിന് തൊട്ടു പിന്നാലെ ദുബായിൽ ഇപ്പോൾ ഫരീദിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നു. ഫരീദ് ഇതിലെ ഒരു പ്രധാന കണ്ണിയാണെങ്കിലും ഇതുവരെ തിരുവനന്തപുരത്തേക്ക് നടന്ന എല്ലാ കള്ളക്കടത്തുകളിലും ഫരീദിനെ മാത്രമാണ് ഉപയോഗിച്ചതെന്ന് ഇതുവരെ അധികൃതർക്ക് ബോധ്യമായിട്ടില്ല, അല്ലെങ്കിൽ മറ്റു പലരും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് അവർ കരുതുന്നുണ്ട്. പക്ഷേ ഫരീദും ഈ അൽ ഷമേലിയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടായോ, ഇവർ തമ്മിൽ നേരിട്ട് ഫോൺ കോളുകൾ ഉണ്ടായോ, ഇവർ തമ്മിൽ എത്ര കാലത്തെ പരിചയമുണ്ട്, ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ അധികൃതർ കൃത്യമായി അന്വേഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അൽ ഷമേലിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ തൽക്കാലം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്. ഒരു പക്ഷേ കടുത്ത നടപടിയിലേക്ക് യു എ ഇ അധികൃതർ ഇക്കാര്യത്തിൽ പോയേക്കാം. കാരണം ഈ ഒരു വിഷയം യു എ ഇക്കും പൊതുവായിട്ട് വലിയ നാണക്കേട് ഉണ്ടാക്കി എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. കാരണം ഭാരതം പോലെയൊരു സൗഹൃദ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അവർ വലിയ വില കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ നിന്നും തിരിച്ചും അങ്ങോട്ട് തന്നെയാണ് ഈ കോൺസുലേറ്റിൽ നിന്നുള്ള ഈ ഉയർന്ന ഉദ്യോഗസ്ഥന് നയതന്ത്ര പരിരക്ഷയുണ്ട്, പക്ഷെ അദ്ദേഹത്തെ തടഞ്ഞു വെക്കാമായിരുന്നു ഭാരതത്തിന്. അദ്ദേഹത്തെ തടയാൻ അവർ തയ്യാറായില്ല. അദ്ദേഹം ഡൽഹിയിലെത്തി യു എ ഇ അംബാസിഡറിന്റെ അടുക്കൽ എത്തി റിപ്പോർട്ട് ചെയ്ത ശേഷമാണ് അദ്ദേഹം ദുബായിക്ക് പോയത്. ഇതെല്ലാം ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിന്റെ കൃത്യമായ അറിവോടുകൂടി തന്നെയായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും വളരെ സൗഹാർദ്ദപരമായ നടപടികളാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ യു എ ഇ അധികൃതർ ഈ വിഷയത്തെ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ മേൽ വീണ ഈ ഒരു കറ അത് തീർച്ചയായിട്ടും കഴുകിക്കളയണമെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് നിർബന്ധമുണ്ട്. ഈ കോൺസുലേറ്റ് അടച്ചുപൂട്ടാനുള്ള സാധ്യതകളെ കുറിച്ച് പറയുമ്പോൾ ഇത് കള്ളക്കടത്ത് മാത്രമല്ല, ഈ കോൺസുലേറ്റിന്റെ ഭാഗത്തു നിന്നും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും കൃത്യമായ പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായി എന്നുള്ളതും യു എ ഇ അധികൃതർക്ക് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്.
അതും യു എ ഇ അധികൃതരെ ഈ ഒരു വിഷയത്തിൽ കോൺസുലേറ്റിന്റെ തുടർ നടപടികളുടെ കാര്യത്തിൽ ഒരു പുനർവിചിന്തനത്തിന് യു എ ഇ അധികൃതരെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യാതൊരു കാരണവശാലും ഒരു ഇടപാടും, അത് സാമ്പത്തികമായാലും അല്ലാതെയുള്ള ഒരു ഇടപാട് പോലും വിദേശകാര്യ മന്ത്രാലയം വഴി അല്ലാതെ ചെയ്യാൻ ഒരു കോൺസുലേറ്റിനും യാതൊരു അധികാരവും ഇല്ല. അത് കൃത്യമായി ആതിഥേയ രാഷ്ട്രത്തിന്റെ വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ആലോചിക്കാനുള്ള ചാനലുകളുണ്ട്. അത്തരം ആലോചനകൾ കൂടാതെ സംസ്ഥാന സർക്കാരുമായിട്ട് ഒരു കാര്യത്തിലും ബന്ധപ്പെടാൻ കോൺസുലേറ്റിന് അധികാരമില്ല. മറ്റു പല രാജ്യങ്ങളുടെയും കോൺസുലേറ്റുകൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കോൺസുലേറ്റുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം ഈ ചട്ടങ്ങൾ പാലിച്ചാണ് പോകുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടതാണ്, സംസ്ഥാന മന്ത്രിമാരുൾപ്പെടെയുള്ളവർ കോൺസുലേറ്റുമായി ഡയറക്റ്റ് ബന്ധപ്പെടുന്നു, സ്പീക്കർ കോൺസുലേറ്റിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇതൊന്നും വിദേശകാര്യ വകുപ്പിനെ കൃത്യമായി അറിയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ വലിയ പരിശോധനകൾ നടക്കുന്നുണ്ട്. എന്തായാലും സമ്മാനമായിട്ടാണേലും പൈസയായിട്ടാണേലും സംഭാവനയായിട്ടാണെങ്കിലും യാതൊരു തരത്തിലുമുള്ള ഒരു ഉപഹാരങ്ങളോ പണമോ മറ്റൊന്നുമോ സംസ്ഥാന സർക്കാരിനോ സംസ്ഥാന മന്ത്രിമാർക്കോ സംസ്ഥാനത്തുള്ള ഓർഗനൈസേഷൻസിനോ സംഘടനകൾക്കോ നേരിട്ട് ഒരു കോൺസുലേറ്റിന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ പാടില്ല, അവർ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ ചട്ടങ്ങൾ കൃത്യമാണ്. ആ ചട്ടങ്ങളാണ് ഇപ്പോൾ യു എ ഇ കോൺസുലേറ്റ് ഇവിടെയുള്ള ചില ആൾക്കാരുമായി ചേർന്ന് ലംഘിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോൺസുലേറ്റിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കൃത്യമായ ഒരു പദ്ധതി ഇല്ലാതെ ഇത് തൽക്കാലം തിരുവനന്തപുരത്ത് പ്രവർത്തിക്കേണ്ടതില്ല എന്ന് ഉള്ള ഒരു ശക്തമായ വാദവും യു എ ഇ അധികൃതരുടെ ഇടയിൽ ഉണ്ട് എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും നമ്മൾക്ക് നൽകുന്ന സൂചന. ഇതിന്റെ ഭാവി ഫലം എന്താകുമെന്നുള്ളത് ഒരു പക്ഷെ അറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കോൺസുലർ ജനറലിന്, ഈ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥന് അദ്ദേഹം വലിയൊരു കൃത്യ വിലോപം വേറൊരു കാര്യം കൂടി ചെയ്തത് ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് കാവലിനു വേണ്ടി, അദ്ദേഹത്തിന് സെക്യൂരിറ്റിക്ക് വേണ്ടി അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരെ ചോദിച്ചു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അവസാനം കോൺസുലേറ്റിൽ നിന്ന് ഡയറക്റ്റ് സ്റ്റേറ്റ് പോലീസ് മേധാവിക്ക് പോലും കത്തുകൾ ചെന്നിട്ടുണ്ട്, സെക്യൂരിറ്റി നീട്ടിക്കിട്ടാനും അല്ലെങ്കിൽ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കാനും ഒക്കെ. ഇതെല്ലാം പൂർണ്ണമായും ചട്ടലംഘനം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് അനുസരിച്ച് യു എ ഇയിലെ ഇന്ത്യൻ അംബാസിഡർ, അതായത് ഡൽഹിയിലെ യു എ ഇ എംബസിയിലെ അംബാസിഡറിന് പോലും അങ്ങനെ വലിയ സെക്യൂരിറ്റി ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം പുറത്തു പോകുമ്പോഴൊക്കെ ഡൽഹി പോലീസിന്റെ അകമ്പടി ഉണ്ടാവാറുണ്ട് പ്രത്യേക ചടങ്ങുകളിലൊക്കെ പോകുമ്പോൾ. പക്ഷെ അദ്ദേഹത്തിനായിട്ട് ഒരു പി എസ് ഒയെ, ഒരു പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറെ ഒന്നും നിയമിച്ചിട്ടില്ല എന്നും നമ്മൾ അറിയുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് കൺഫേംഡ് അല്ല എങ്കിൽ പോലും. അപ്പോൾ ഒരു അംബാസഡർക്ക് പോലും ഇല്ലാത്ത സെക്യൂരിറ്റി ഇവിടെ ലഭിക്കുന്നു. ആ ലഭിക്കുന്നതിന് വേണ്ടി ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് സംസ്ഥാന സർക്കാരിനെ തന്നെ സമീപിക്കുന്നു. ഇതെല്ലാം ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണ്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെ അല്ലെങ്കിൽ സുഹൃത് ബന്ധത്തെ കൃത്യമായി ബാധിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ടാണ് യു എ ഇ അധികൃതർ ഈ വിഷയത്തിൽ കൃത്യമായ നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെയൊക്കെ അനന്തരഫലം എന്താകുമെന്നറിയാൻ യു എ ഇ കോൺസുലേറ്റ് തിരുവനന്തപുരത്ത് തുടർന്നും പ്രവർത്തിക്കുമോ എന്നറിയാൻ ഏതാനും ദിവസങ്ങൾ കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നമ്മൾ അറിയുന്നതനുസരിച്ച് യു എ ഇ കോൺസുലേറ്റ് ഒരു പക്ഷേ അതിന്റെ പ്രവർത്തനം ചെന്നൈയിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട് എന്നും നമ്മൾ അറിയുന്നുണ്ട്. എന്തായാലും ഇതിന്റെയൊക്കെ ഫലം എന്താണ് എന്നറിയാൻ ഏതാനും ദിവസങ്ങൾ കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നമസ്കാരം. വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ, ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം, മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം, സമരസപ്പെടലുകളില്ല, സത്യം മറച്ചു പിടിക്കുകയില്ല, വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല, മാറ്റിവെക്കുന്നുമില്ല. ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും. എല്ലാം ചേർത്ത് വെക്കുന്ന, സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം.